എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഗോബി മഞ്ചൂരിയൻ ആണ്. ഞാനിപ്പോൾ കോളിഫ്ലവർ എല്ലാം കട്ട് ചെയ്ത് കുറച്ച് നേരം ഉപ്പുവെള്ളത്തിലിട്ട് കഴുകി എടുത്തതാണിത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദ, 1/2 കപ്പ് കോൺഫ്ലോർ, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ദോശമാവ് പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോളിഫ്ലവർ ആഡ് ചെയ്യാം. ഇനി കോളിഫ്ലവർ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ നന്നായി ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് എണ്ണ ഒഴിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കോളിഫ്ലവർ എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ചൂരിയൻ റെഡിയാക്കാം. ഞാനിനി ഇതിലേക്ക് വറക്കാൻ ഉപയോഗിച്ച എണ്ണ തന്നെയാണ് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴണ്ടതിന് ശേഷം നമുക്ക് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ആഡ് ചെയ്യാം. ഞാനിനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യുകയാണ്. ഒന്ന് ആവി കയറുന്നത് വരെ ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഞാനിതിൽ ചേർക്കുവാനായിട്ട് 1 ക്യാപ്സിക്കവും 1 ഉള്ളിയും സ്പ്രിംഗ് ഓണിയനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി
ഇനി ഇതിലേക്ക് ഉള്ളിയും ക്യാപ്സിക്കവും ആഡ് ചെയ്യാം. ഇനി ഒരു 2 മിനിറ്റ് നേരം നമുക്കിത് അടച്ചു വയ്ക്കാം. ഇതിപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ കൂടി ഇട്ട് കൊടുക്കാം. ഇന്നത്തെ ഗോബി മഞ്ചൂരിയൻ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു.